ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സംഭവണ ബൈബിൾ വായന യജ്ഞം അതിൻ്റെ 232 ദിവസത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിച്ചിരിക്കുക. ഇന്ന് നമ്മൾ വായിക്കുന്ന അധ്യായങ്ങൾ സങ്കീർത്തനം 79 തുടങ്ങി 81 വരെയുള്ള അധ്യായങ്ങളാണ്. മനഃപ്പാഠമാക്കുന്ന തിരുവചന ഭാഗം സങ്കീർത്തനം 81 അധ്യായം അതിൻ്റെ 1-2 തിരുവചനങ്ങൾ. നമ്മുടെ ശക്തി കേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാടിപ്പുകഴ്ത്തി. നമ്മുടെ ശക്തി കേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാടിപ്പുകഴ്ത്തി. യാക്കോബിൻ്റെ ദൈവത്തിന് ആനന്ദത്തോടെ ആർപ്പ് വിളിക്കു. യാക്കോബിൻ്റെ ദൈവത്തെ ആനന്ദത്തോടെ ആർപ്പ് വിളിക്കു. തപ്പുകൊട്ടിയും കിന്നരവും വീണയും ഇമ്പമായി വീട്ടിയും ഗാനമുതിർക്കു. ഞാൻ നിന്റെ തോളിൽ നിന്ന് ഭാരം ഇറക്കി വെച്ചിട്ട് നിന്റെ കൈകളെ കുട്ടയിൽ നിന്ന് വിടുവിച്ചു. കഷ്ടകാലത്ത് നീ എന്നെ വിളിച്ചപേക്ഷിച്ചു, ഞാൻ നിന്നെ മോചിപ്പിച്ചു. അദൃശ്യനായി ഇടിമുഴക്കത്തിലൂടെ നിനക്ക് ഉത്തരമരളി. മെരീബ ജലാശയത്തിൽ അരിക വെച്ച് ഞാൻ നിന്നെ പരീക്ഷിച്ചു. അദൃശ്യനായി ഇടിമുഴക്കത്തിലൂടെ നിനക്ക് ഉത്തരമരളി. ഈജിപ്ത് ദേശത്തു നിന്ന് നിന്നെ മോചിപ്പിച്ച ദൈവമായ കർത്താവ് ഞാനാണ്. നീ വാ തുറക്കുക, ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ നൽകാം. ഈജിപ്ത് ദേശത്ത് നിന്നെ മോചിപ്പിച്ച ദൈവമായ കർത്താവ് ഞാനാണ്. നീ വാ തുറക്കുക, ഞാൻ നിനക്ക് ഭക്ഷിക്കാൻ നൽകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനങ്ങൾ നമുക്കിന്ന് വായിക്കാം. അതോടൊപ്പം തന്നെ അധ്യായം ഉച്ചത്തിൽ കുടുംബസഹിതം വായിക്കുക. വീടിനകത്തും പുറത്തും പരിസരങ്ങളിലും സ്ഥലങ്ങളിലും മുഴുവൻ ഉച്ചത്തിൽ വായിച്ച് അനുഗ്രഹങ്ങൾ സ്വീകരിക്കുക. കാരണം നമ്മുടെ ശക്തി കേന്ദ്രമായ ദൈവത്തെ ഉച്ചത്തിൽ പാടിപ്പുകഴ്ത്തണം. അത് വീടിൻ്റെ പരിസരം മുഴുവനും ലോകത്തിൻ്റെ നാനാ അതിർത്തികളിലേക്ക് നോക്കി നമ്മൾ ഈ വചന ഉച്ചത്തിൽ പാടിപ്പുകഴ്ത്തുക. കാരണം യാക്കോബിൻ്റെ ദൈവത്തിന് ആനന്ദത്തോടെ ആർപ്പ് വിളിക്കും. അത് നമ്മളാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവിടുന്ന് ഞാൻ നിന്റെ തോളിൽ നിന്നും ഭാരം ഇറക്കി വെച്ച് നിന്റെ കൈകളെ കുട്ടയിൽ നിന്നും അവിടുന്ന് വിടുവിക്കും. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഭാരവും ഇറക്കി വെച്ച് നമ്മളെ അനുഗ്രഹിക്കാൻ പാകശക്തി നൽകുന്ന ദൈവത്തിൻ്റെ ഈ വചനം നമ്മൾ നിരന്തരം ഉദ്ഘോഷിക്കുമ്പോൾ ദേശം, ലോകം, വ്യക്തികൾ, കുടുംബം, സമൂഹം, രോഗാണുക്കൾ, പകർച്ചവ്യാധികൾ എല്ലാം വിട്ടുപോകും, അനുഗ്രഹം സ്വീകരിക്കും. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാ ദൈവമക്കളിലേക്കും ഉന്നതമായ കൃപ കടന്നു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദേശത്തെ മുഴുവൻ വിശദീകരിക്കുന്ന വചനമായി ഇതിനെ നമുക്ക് സ്വീകരിക്കാം. എല്ലാവരും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.